ഹായ് ഫ്രണ്ട്സ്, നിങ്ങളൊരു യൂട്യൂബർ ആണെങ്കിലേ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വീഡിയോ എഡിറ്റിംഗ് താല്പര്യമുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. കാരണം ഞാൻ ഇന്നത്തെ വീഡിയോ നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ എഡിറ്ററിനെ കുറിച്ചിട്ടാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും കേട്ട് കാണുന്ന ഒരു എഡിറ്ററാണ്, സിമ്പിളാണ്, പക്ഷേ പവർഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ എഡിറ്ററാണ്. നിങ്ങൾ ഇൻഷോട്ട് കേട്ട് കാണും, പക്ഷേ ഞാൻ ഇവിടെ ഇൻഷോട്ട് അല്ല പഠിപ്പിച്ചു തരുന്നത്. ഇൻഷോട്ടിനെക്കാളും എത്ര ബെറ്റർ ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ആപ്പ് ഉണ്ട്, അതാണ് കൈൻമാസ്റ്റർ. നിങ്ങൾക്കിത് പെയ്ഡ് ആണ്, പക്ഷേ ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല, പെയ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ പക്ഷേ പെയ്ഡ് ആണെങ്കിലും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. പക്ഷേ അവരുടെ കൈൻമാസ്റ്ററുടെ ഒരു വാട്ടർ മാർക്ക് അതിലുണ്ടാകും. അതൊരു കാര്യമാക്കുന്നില്ല എങ്കിൽ, നിങ്ങൾക്കൊരു എഡിറ്റിംഗ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അതായത് ഒന്ന് ഡെമോ എഡിറ്റിംഗ് പഠിച്ച് തുടങ്ങണമെങ്കിൽ നിങ്ങൾക്ക് കൈൻമാസ്റ്റർ ഉപയോഗിച്ച് തുടങ്ങാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ അതാണ് നോക്കാൻ പോകുന്നത്, കൈൻമാസ്റ്ററിനെ എങ്ങനെ എഡിറ്റ് ചെയ്യാം, അതുപോലെ തന്നെ കട്ട് എങ്ങനെ ചെയ്യാം, ട്രാൻസിഷൻ എങ്ങനെ ആഡ് ചെയ്യാം, ലെയർ എങ്ങനെ ആഡ് ചെയ്യാം, അതുപോലെ തന്നെ ടെക്സ്റ്റ് എങ്ങനെ ആഡ് ചെയ്യാം, ഗ്രാഫിക്സ് എങ്ങനെ ആഡ് ചെയ്യാം, അതുപോലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളുമായി ഇന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോയിലേക്ക് പോവാം. എന്നുവെച്ചാൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താം, മറക്കാതെ ഈ ചാനൽ മറ്റുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട്സ്, നമുക്ക് തുടങ്ങാമല്ലേ. ഇതാണ് നമ്മുടെ കൈൻമാസ്റ്റർ. ഈ ഒരു കൈൻമാസ്റ്ററിലൊക്കെ കയറി വരാം. ഇത് നിങ്ങൾക്ക് ഗൂഗിളിൽ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും, അതുപോലെ തന്നെ ക്രാക്ക് ആണെങ്കിൽ ക്രോം ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത് ക്രാക്കാണ്. അത് നിങ്ങൾ ഇതിലേക്ക് കയറി വരാം. അതിന് ശേഷം ഇവിടെ കാണുന്ന ഈ ഒരു പ്ലസ് ബട്ടൺ നിർത്താം. അപ്പോൾ നമ്മളോട് മൂന്ന് ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലാണ് ചെയ്യുന്നതെങ്കിൽ 1.1, അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ പോർട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ 9.6 കൊടുക്കാം, അല്ലെങ്കിൽ യൂട്യൂബ് ആണെങ്കിൽ നമ്മളിവിടെ യൂട്യൂബിനാണ് നോക്കുന്നത്, അതുകൊണ്ട് 6.9 കൊടുക്കാം. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഫയൽ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങളുടെ ഫയൽ സെലക്ട് ചെയ്യുക. ഞാനിവിടെ സെലക്ട് ചെയ്യുന്നത് എൻ്റെ ഫയലാണ്, അതായത് ഞാനിപ്പോൾ തൊട്ട് മുമ്പ് വീഡിയോ ഷൂട്ട് ചെയ്ത ഒരു ഫയലാണ്, അതാണ് ഇവിടെ നിങ്ങൾക്ക് കാണുന്നത്. ഞാൻ അതൊന്ന് സെലക്ട് ചെയ്തു. നമ്മൾ എഡിറ്റ് ചെയ്യേണ്ട ഫയൽ എനിക്ക് ഇതാണ്. ഞാനത് സെലക്ട് ചെയ്തതിന് ശേഷം ഓക്കെ ബട്ടൺ അമർത്തി. ഇതാണ് നമ്മളുടെ ഫയൽ എന്ന് പറയുന്നത്. നമുക്കിതിൽ ആവശ്യമില്ലാത്ത കുറേ ഭാഗങ്ങളുണ്ടാകും. ആ ഭാഗങ്ങൾ നമുക്ക് കട്ട് ചെയ്ത് മാറ്റേണ്ടതുണ്ട്. അത് സിമ്പിളാണ് കട്ട് ചെയ്തിട്ട് മാറ്റാൻ. ഞാനൊന്ന് വീഡിയോ പ്ലേ ചെയ്തിട്ട് എവിടെയാണ് എനിക്ക് മാറ്റേണ്ടത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ വീഡിയോ ആണ്. അപ്പോൾ എനിക്ക് ഈ ഒരു ഭാഗം എനിക്ക് വേണ്ട, അതായത് ഇവിടെ ഞാൻ സംസാരിക്കുന്നില്ല, ഞാൻ വന്നിട്ട് ഇരിക്കുന്ന ആ ഒരു ഭാഗമാണിത്. അവിടെ എന്ത് ചെയ്യുക, ആ ഒരു ലെയർ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്കിവിടെ ഒരു കത്രികയുടെ സിമ്പിൾ കാണാൻ സാധിക്കും, അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിങ്ങൾക്കൊരു 4 ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് കണ്ടി നിങ്ങൾ പേടിക്കേണ്ട. ഇവിടെ കാണിക്കുന്ന ഈ ഒരു എ എന്ന ബട്ടൺ, എ ഒരു പറഞ്ഞിട്ടുള്ള ആ സിമ്പിളില്ലേ, അതായത് ട്രിം ടു ലെഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സിമ്പിൾ ക്ലിക്ക് ചെയ്താൽ ലെഫ്റ്റ് ഭാഗം ക്ലിപ്പായി പോകും. അതുപോലെ തന്നെ റൈറ്റ് ക്ലിക്ക് ചെയ്താൽ, ട്രിം ടു റൈറ്റ് ക്ലിക്ക് ചെയ്താൽ റൈറ്റ്, അതായത് വലത്തെ ഭാഗം ക്ലിപ്പായി പോകും. ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ റൈറ്റ് ക്ലിക്ക് ചെയ്താൽ വേണ്ട, റൈറ്റ് ക്ലിക്ക് ഇതായിപ്പോയി. പിറകോട്ട് എടുക്കണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. അതിനുശേഷം ഇപ്പോൾ ലെഫ്റ്റ് ആണ് എനിക്ക് ഡിലീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യുക, ഇവിടെ ലെഫ്റ്റ് എന്ന ബട്ടൺ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ എന്തായി, അത് ലെഫ്റ്റായിട്ട് ലെഫ്റ്റ് ക്ലിപ്പായിട്ട് പോയി. അപ്പോൾ എനിക്ക് ലെഫ്റ്റും അല്ല റൈറ്റും അല്ല, എനിക്ക് അതിൻ്റെ നടക്ക് ക്ലിപ്പ് ചെയ്യണം. അപ്പോൾ വരുമ്പോൾ ഇവിടെ സ്പ്ലിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്താൽ രണ്ട് ഭാഗങ്ങളിലായിട്ട് സ്പ്ലിറ്റ് ആയി, അതായത് എനിക്ക് രണ്ട് ക്ലിപ്പ് എനിക്ക് കിട്ടും. ഈ ഒരു റൈറ്റ് ക്ലിപ്പും അതുപോലെ തന്നെ ലെഫ്റ്റ് ക്ലിപ്പും. അതിന് സെൻറ്ററിലാണ് ഇപ്പോൾ ക്ലിപ്പായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പിറകോട്ട് എടുക്കണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് പിറകോട്ടെ. അപ്പോൾ ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക, ആ ഒരു ഭാഗം ഇവിടെ ക്ലിക്ക് ചെയ്യുക, ഇവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് കട്ടായി. അതിനുശേഷം എനിക്ക് ഇവിടെ ക്ലിപ്പ് ചെയ്ത് ഇവിടെ ക്ലിപ്പ് ചെയ്യണം. അതേപോലെ തന്നെ ഇതിൻ്റെ നടുക്ക് എനിക്ക് വേറൊരു ഫയൽ കൂടി ആഡ് ചെയ്യണം. അതെങ്ങനെ ആഡ് ചെയ്യുക, ആ ഒരു ഫയൽ ക്ലിക്ക് ചെയ്യുക, അതായത് ആ ഒരു ലെയർ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ കത്രി ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സ്പ്ലിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായി, അവിടെ സ്പ്ലിറ്റ് ആയിട്ട് വന്നില്ലേ. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ നടുക്ക് ട്രാൻസിഷൻ വേണം കൊടുക്കാൻ സാധിക്കും. എന്താണ് ട്രാൻസിഷൻ ചോദിച്ചാൽ, ഇപ്പോൾ ഒരു ലെയറിൽ നിന്ന് മറ്റൊരു ലെയറിലേക്ക് പോകുമ്പോൾ ഒരു ഇത് വരുന്നില്ലേ, ഞാൻ കാണിച്ചുതരാം. സിമ്പിളായിട്ട് ഇതൊന്ന് കാണിച്ചു തരാം. നിങ്ങൾ ഇവിടെ നോക്കുക, എൻ്റെ ആ ഒരു ഇത് കണ്ട ഒരു ട്രാൻസിഷൻ വരുന്നില്ലേ, അതിനാണ് നമ്മൾ ട്രാൻസിഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള ട്രാൻസിഷൻ ആണ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും, ഇതാണെങ്കിൽ ഇത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ട്രാൻസിഷനൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. നല്ല വെറൈറ്റി ആയിട്ടുള്ള ട്രാൻസിഷൻ ഇതിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് രീതിയിലാണ് ട്രാൻസിഷൻ ചെയ്യേണ്ടത് ആ രീതിയിൽ ഇത് ചെയ്യാൻ സാധിക്കും. അത് ചെയ്യേണ്ടത് എങ്ങനെ ചോദിച്ചാൽ, സ്പ്ലിറ്റ് ചെയ്യുക, അതിന് ശേഷം ആ നടക്ക് കാണാൻ ഒരു പ്ലസ് ബട്ടൺ അമർത്തുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അവിടെ മാറ്റാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ നടുക്ക് എനിക്ക് ട്രാൻസിഷൻ മാത്രമല്ല, അതിൻ്റെ നടുക്ക് എനിക്കൊരു വേറൊരു സംഭവം കൂടി ആഡ് ചെയ്യണം. അതായത് ഇപ്പോൾ എനിക്ക് ഒരു വീഡിയോ ഓപ്പൺ ചെയ്യുന്നുണ്ടല്ലോ, അതിനുശേഷം എനിക്ക് ഇതിൻ്റെ താഴെ എനിക്കൊരു സാധനം ആഡ് ചെയ്യണം. ഇതിൻ്റെ താഴെ, അതായത് എനിക്കൊരു ടെക്സ്റ്റ് ആഡ് ചെയ്യണം. അതെങ്ങനെ ആഡ് ചെയ്യുക, അതിനെ പറയുന്നതാണ് ലെയർ എന്ന് പറയുന്നത്. നിങ്ങൾക്കിവിടെ ലെഫ്റ്റ് കാണാൻ സാധിക്കുന്ന ആ ഒരു ലെയർ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇമേജ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്കൊരു വേറൊരു ലെയർ ഇതിൻ്റെ താഴെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. ഞാനിപ്പോൾ ഈ ഒരു
ചെസ്സിൻ്റെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ എടുത്തതിന് ശേഷം ക്ലിക്ക് ചെയ്തു. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആ ചെസ്സിൻ്റെ വീഡിയോ എന്തായി. എനിക്കിവിടെ റീസൈസ് ഇവിടെ ക്ലിക്ക് ചെയ്ത് റീസൈസ് ചെയ്യാം. ഇവിടെ ചെയ്താൽ നിങ്ങൾക്ക് റൊട്ടേറ്റ് ചെയ്യാം. അതിനുശേഷം ഞാനത് റീസൈസ് ചെയ്തിട്ട് എനിക്കിവിടെ വെക്കാൻ സാധിക്കും. അതിങ്ങനെ വെക്കാൻ സാധിക്കും. ഇതിനെയാണ് നമ്മൾ ലെയർ എന്ന് പറയുന്നത്. നിങ്ങൾ ഇതാണ് ലെയർ. ഈ ലെയർ നിങ്ങൾക്ക് എന്താണ് ഈ മോഡൽ ചെയ്യാൻ സാധിക്കുന്നത് അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ലെയറിലും ചെയ്യാൻ സാധിക്കും. അതായത് കട്ട് ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെ ഇതിനെ ട്രിം ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെ ഇതിനെ നിങ്ങൾക്ക് സ്പ്ലിറ്റ് ആക്കാൻ സാധിക്കും. അതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ഈ ലെയറിന് നമുക്ക് ആനിമേഷനും ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണ് ആനിമേഷൻ ചെയ്യണമെങ്കിൽ നിങ്ങൾ ആ ഒരു ലെയർ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ലെയറിൻ്റെ ആദ്യ ഭാഗത്തിലേക്ക് വരിക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ കാണുന്ന ഈ ഒരു കീ എന്ന് പറഞ്ഞുള്ള സംഭവം ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ അവസാനത്തെ ഭാഗത്ത് വരിക. ഇവിടെ വന്നല്ലോ. അതിനുശേഷം നിങ്ങൾക്ക് എവിടത്തേക്കാണ് ആനിമേഷൻ ചെയ്യേണ്ടത്, ഞാനിപ്പോൾ സൈസ് കുറക്കാണ്. അതിനുശേഷം ഇവിടത്തേക്ക് വന്നാണ് അതിനെ ഡ്രാഗ് ചെയ്യാണ്. അതൊരു ആനിമേഷനായി. നോക്കാം നമുക്ക് പ്ലേ ചെയ്തിട്ട് നോക്കിക്കോളൂ. നിങ്ങൾ കണ്ട അതൊരു ആനിമേഷനായിട്ട് മാറി. അങ്ങനെയാണ് ആനിമേഷൻ ചെയ്യുന്നത്. അത് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ആ ഒരു ആനിമേഷൻ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ആ ലെയർ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ കാണുന്ന ആ ഒരു കീ ക്ലിക്ക് ചെയ്യാതിന് ശേഷം ഇവിടെ മൈനസ് എന്ന് പറഞ്ഞ് കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അതെന്താ ഡിലീറ്റ് ആയി. ഇതിന് ആദ്യം പോവുക. അതിനുശേഷം അവിടെ മൈനസ് ഉണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്താൽ ആ ഒരു സംഭവം നമുക്ക് ഡിലീറ്റായി കിട്ടും ആനിമേഷന്. ഇങ്ങനെയാണ് ലെയർ ആഡ് ചെയ്യുന്നത്. നമുക്കിത് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ആ ഒരു സംഭവം സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്കിവിടെ കാണുന്ന ഡിലീറ്റ് എന്ന വെർഷൻ ബട്ടണുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അത് ഡിലീറ്റായി. എനിക്ക് ഈ ഒരു ഇമേജിൻ്റെ താഴെ, അതായത് ഈ ഒരു ഫോട്ടോ ഈ ഒരു വീഡിയോയുടെ താഴെ എനിക്കൊരു ടെക്സ്റ്റ് ആഡ് ചെയ്യണം. അതെങ്ങനെ ആഡ് ചെയ്യുന്നത്? അതിനുവേണ്ടി ഇവിടെ ലെയറിൽ പോവാം. അതിനുശേഷം ടെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാകും, അവിടെ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് എന്താണോ ടെക്സ്റ്റ് ആഡ് ചെയ്യേണ്ടത് അത് നിങ്ങൾക്ക് ഇവിടെ ടൈപ്പ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഒന്ന് വെൽക്കം എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്തു. അതിനുശേഷം ഓക്കെ അമർത്താം. അതിനുശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ സൈസ് കൂട്ടാൻ സാധിക്കും. അതുപോലെ തന്നെ റൊട്ടേറ്റ് ചെയ്യാനും സാധിക്കും. അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതിനുശേഷം ഞാൻ സൈസ് കൂട്ടി ഇവിടെ വെച്ചു. അതിനുശേഷം എനിക്കിതിൻ്റെ ടെക്സ്റ്റിൻ്റെ ഫോണ്ട് മാറ്റാൻ സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ ഇവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെയാണോ ഏതാണോ ഫോണ്ട് മാറ്റേണ്ടത് ആ ഒരു ഫോണ്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഓക്കെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ആ ഒരു ഫോണ്ട് മാറിയത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണുന്നത് ഇങ്ങനെയായിരിക്കും. നോക്കിക്കോ, ഇങ്ങനെയായിരിക്കും. പക്ഷേ എനിക്ക് കുറച്ചുകൂടി ആനിമേഷൻ ഇതിൽ ആഡ് ചെയ്യണമെങ്കിൽ, അതായത് ഇൻബിൽട്ടായിട്ട് ഇതൊരു ഈ ടെക്സ്റ്റ് വരുമ്പോൾ ഒരു പുതിയ ആനിമേഷൻ, അതുപോലെ തന്നെ ടെക്സ്റ്റ് മാഞ്ഞ് പോകുമ്പോൾ വേറൊരു ആനിമേഷൻ എനിക്ക് ചെയ്യാൻ സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ലെയർ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇൻ ആനിമേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്കിവിടെ കുറേ ഒരു ആനിമേഷൻ കാണാൻ സാധിക്കും. ഇവിടെ ഇതിലുള്ള ഏതൊരു ആനിമേഷൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഫേഡ് സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു പ്രിവ്യൂ തന്നെ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. ഇങ്ങനെയായിരിക്കും ഈ ഒരു ടെക്സ്റ്റ് ഓപ്പൺ ആകുമ്പോൾ വരുന്നത്. അതുപോലെ തന്നെ പോപ്പപ്പ് ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെയായിരിക്കും വരിക. നിങ്ങൾക്ക് ഇതിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യാൻ സാധിക്കും, എത്ര സെക്കൻഡിലാണ് ഇത് വരേണ്ടതെന്ന്. ഇപ്പോൾ ഞാനൊരു 1.5 സെക്കൻഡ് ആയിരിക്കാൽ കുറേ ഡിലേ ആയിട്ടായിരിക്കും വരിക. അതായത് കുറച്ച് സമയം എടുക്കും അത് വരുമ്പോൾ. 1 സെക്കൻഡ് ആകുമ്പോൾ കുറച്ച് സ്ലോ, അതേപോലെ തന്നെ 0.5 സെക്കൻഡ് ആകുമ്പോൾ കുറച്ച് സ്പീഡിൽ അത് വരും. ഏത് രീതിയിലുള്ള നിങ്ങൾക്ക് സെറ്റപ്പ് ചെയ്യാൻ കാരണം ലെഫ്റ്റോ റൈറ്റോ കണ്ടോ, ഈ രീതിയിലൊക്കെ നിങ്ങൾക്ക് ഒരു ആനിമേഷൻ കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഓക്കെ കൊടുത്താൽ ആ ഒരു ആനിമേഷൻ മാറിയത് നിങ്ങൾ കാണാൻ സാധിക്കും. ഞാൻ ഒന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. കണ്ട ആ ഒരു ആനിമേഷനിലായിരിക്കും ആ ഒരു ടെക്സ്റ്റ് വരിക. അതുപോലെ തന്നെ ടെക്സ്റ്റ് നമുക്ക് വിട്ട് പോകുമ്പോൾ, അതായത് ടെക്സ്റ്റ് ഇപ്പോൾ മായുന്നുണ്ടല്ലോ ഈ ഒരു സമയത്താകുമ്പോൾ, നോക്കിക്കോളൂ ടെക്സ്റ്റ് പോയി. ആ ടെക്സ്റ്റ് സാധാരണ പെട്ടെന്ന് പോവാണ്, അത് നിങ്ങൾക്ക് മാറ്റാൻ അതിൻ്റെയും ആനിമേഷൻ മാറ്റാൻ സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ ഔട്ടർ ആനിമേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മാഞ്ഞ് പോകുമ്പോൾ എനിക്ക് റൈറ്റിലേക്കാണ് മാഞ്ഞേണ്ടത്, അത് നിങ്ങൾക്ക് അവിടെ ക്ലിക്ക് ചെയ്തിട്ട് മാറ്റാം. അതിനുശേഷം ഓക്കെ അമർത്താം. അപ്പോൾ നമുക്ക് ഒന്നുകൂടി പ്ലേ ചെയ്ത് നോക്കിയാലോ, നല്ലൊരു ആനിമേഷൻ കിട്ടുന്നുണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് ആനിമേഷൻ ചെയ്യാൻ സാധിക്കും. വേറൊരു ആനിമേഷൻ എന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ ടെക്സ്റ്റ് പ്ലേ ചെയ്യുമ്പോൾ ആനിമേഷൻ ഉണ്ട്, അതേപോലെ ടെക്സ്റ്റ് വിട്ടു പോകുമ്പോൾ ആനിമേഷൻ ഉണ്ട്. ഇതിന് നടുക്കൊരു ആനിമേഷൻ വേണ്ട. അതായത് ഇപ്പോൾ ഞാൻ ഇവിടെ നിന്ന് പ്ലേ ചെയ്യുകയാണ്, ടെക്സ്റ്റ് അവിടെ സ്റ്റാറ്റിക് ആയിട്ട് നിൽക്കുകയാണ്, ഒരു മാറ്റവും ഇല്ല, സ്റ്റാറ്റിക് ആണ്. അതും നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതിനുവേണ്ടി ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഓവർ ഓൾ ആനിമേഷൻ പറഞ്ഞിട്ട് സംഭവമുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് ചോദിച്ചാൽ ഒരു ബ്ലിങ്ക് ഉണ്ട്, നിങ്ങൾ കാണാൻ സാധിക്കും. ഇങ്ങനെയായിരിക്കും ഈ ഒരു ടെക്സ്റ്റിൻ്റെ സ്ഥിതി. മുണ്ടാതെ അവിടെ ഇരിക്കില്ല, ടെക്സ്റ്റ് ഇങ്ങനെ കളിച്ചുകൊണ്ടേ ഇരിക്കും. വേറൊരു സംഭവം കൂടിയുണ്ട്, സ്റ്റിക്കർ. ഇത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം ഓക്കെ അമർത്താം. അപ്പോൾ നമുക്കൊന്ന് വീഡിയോ പ്ലേ ചെയ്ത് നോക്കാം, എങ്ങനെയാണ് അതിൻ്റെ ഔട്ട്പുട്ട് വരുന്നതെന്ന് നോക്കിക്കോ. ആനിമേഷൻ വന്ന് ഇങ്ങനെയായിരിക്കും നമ്മളുടെ ടെക്സ്റ്റ് വരിക. ഒരിക്കലും നിൽക്കില്ല, അങ്ങനെയായിരിക്കും വരുന്നത്.
അതാണ് ടെക്സ്റ്റിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ടെക്സ്റ്റ് ഡിലീറ്റ് ചെയ്യാം. പിന്നെ വരുന്നത് ലെയറിൽ ഡ്രോയിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷനുണ്ട്. നമുക്ക് ഡ്രോയിങ് ചെയ്യാൻ സാധിക്കും. അതായത് നമുക്ക് ടെക്സ്റ്റിൽ, അതായത് നമുക്ക് വരയ്ക്കാൻ സാധിക്കും, ട്രയാങ്കിൾ വരയ്ക്കാൻ സാധിക്കും, അതുപോലെ തന്നെ സ്ട്രോക്ക് ട്രയാങ്കിൾ വരയ്ക്കാൻ സാധിക്കും, റൗണ്ട് വരയ്ക്കാൻ സാധിക്കും. ഇതൊരു റൗണ്ടാണ്, സ്ട്രോക്ക് സർക്കിളാണ്. എന്തുകൊണ്ടാണ് സ്ട്രോക്ക് സർക്കിൾ എന്ന് പറയുന്നത്? അതിൻ്റെ നടുക്ക് എന്തുമില്ല, ഒരു വള പോലെയാണ് ഇത് വരുന്നത്. അത് നേരെ മറിച്ച് ഞാൻ ഇതൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു സർക്കിൾ എടുക്കുകയാണെങ്കിൽ ഇതിന് നടുക്ക് ഒരു കളർ വരും. നിങ്ങൾക്ക് ഇതിൻ്റെ കളർ ചേഞ്ച് ചെയ്യാം. ഇവിടെ റെഡ് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം, ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ട കളർ മാറി. അതുപോലെ നിങ്ങൾക്ക് ഇതിൻ്റെ തിക്നെസ് മാറ്റാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ തിക്നെസ് മാറ്റാം. ഞാൻ ഒരു തിക്നെസ് ഇത് കൊടുത്താൽ നിങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ തിക്നെസ് മാറിയത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് തിക്നെസ് മാറ്റാൻ സാധിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഇത് പൊസിഷൻ മാറ്റാൻ, അതിൻ്റെ സ്റ്റൈല് മാറ്റാൻ സാധിക്കും. അതായത് അത് കാണുന്നതിൻ്റെ സ്റ്റൈല് മാറ്റാൻ സാധിക്കും. ഇതെങ്ങനെയാണ് ആനിമേഷൻ ചെയ്ത് വരേണ്ടത്, ഞാൻ ആ ടെക്സ്റ്റിൽ കാണിച്ചില്ലേ, അതേപോലെ തന്നെ എങ്ങനെയായിരിക്കും ഇത് വരേണ്ടത്, അതുപോലെ എങ്ങനെയാണ് ഇത് വിട്ടു പോകേണ്ടത്, അതേപോലെ തന്നെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും ഇതിൽ. പിന്നെ വരുന്നത് നമ്മളുടെ വോയിസ് ഓവറാണ്. നിങ്ങൾക്കിവിടെ വോയിസ് ഓവർ ചെയ്യേണ്ട ആവശ്യം അധികം വരാറുണ്ട്. കാരണം നമ്മൾ സ്റ്റോക്ക് ഇമേജൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ എങ്ങനെ സ്റ്റോക്ക് ഇമേജ് എടുക്കാം, അതുപോലെ തന്നെ എങ്ങനെ സ്റ്റോക്ക് വീഡിയോസ് എടുക്കാമെന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ ഒരു ലെയറിൽ ഇട്ട ശേഷം നമുക്ക് വോയിസ് ഓവർ കൊടുക്കാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്താൽ നമ്മളുടെ വോയിസ് ഓവർ സ്റ്റോപ്പ് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഒരു പുതിയൊരു ലെയർ വന്നിട്ടുണ്ടാകും. ഈ ഒരു ലെയറാണ് നമ്മളുടെ വോയിസ് ഓവർ കൊടുത്ത ആ ഒരു മ്യൂസിക്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് ആഡ് ചെയ്യാൻ സാധിക്കും. അതിനുവേണ്ടി നിങ്ങളുടെ മ്യൂസിക്കുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നിങ്ങളുടെ ഏറ്റവും താഴെ പോയാൽ നിങ്ങൾക്ക് ഫോൾഡർ എന്ന് പറഞ്ഞുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾ ഏത് ഫോൾഡറിലാണ് സേവ് ചെയ്തത് അവിടെ നിങ്ങൾക്ക് അതൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. അതായത് ഡൗൺലോഡിലാണോ സേവ് ചെയ്തതെങ്കിൽ ഡൗൺലോഡിലുണ്ടാകും, അതേപോലെ തന്നെ MP3 എവിടെയാണോ നിങ്ങൾ സേവ് ചെയ്തത് അവിടെ കാണാൻ സാധിക്കും. അതിനുശേഷം അത് ക്ലിക്ക് ചെയ്താൽ ഓക്കെ കൊടുത്താൽ നിങ്ങൾക്ക് അതും ലെയറിലായിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാൻ ഇവിടെ ക്ലിക്ക് ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾ നോക്കുമ്പോൾ ഇവിടെ കാണാൻ സാധിക്കും ഒരു ലെയറായിട്ട് വന്നിട്ടുണ്ടല്ലോ. ഇതൊരു ചെറിയൊരു ട്രാൻസിഷൻ സൗണ്ട് ആയതുകൊണ്ടാണ് ചെറിയതായിട്ട് കാണുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ഓൾറെഡി നമ്മൾ ഒരു വീഡിയോ ഇട്ടല്ലോ, അതിനുശേഷം നമുക്ക് അടുത്തൊരു വീഡിയോ ഇടണം. ലെയറായിട്ടല്ല, ഈ ഒരു വീഡിയോക്ക് ശേഷം അടുത്ത വീഡിയോ ഇടണം. അതെങ്ങനെയാണ് ഇടുന്നത്? അതിനുവേണ്ടി നിങ്ങൾ മീഡിയ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്, അവിടെ പോവുക. അതിനുശേഷം നമ്മൾ ആദ്യം സെലക്ട് ചെയ്ത പോലെ ഏത് വീഡിയോ ആണ് വേണ്ടത് അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഓ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളുടെ അടുത്ത വീഡിയോ നമുക്ക് അതിന് ശേഷം നമ്മൾ സെലക്ട് ആദ്യം ഇട്ട ആ വീഡിയോയ്ക്ക് ശേഷം അടുത്ത വീഡിയോ വന്നത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇങ്ങനെയാണ് വീഡിയോയ്ക്ക് ശേഷം അടുത്തൊരു വീഡിയോ ഇടുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ എങ്ങനെയാണ് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇതിന് ഔട്ട്പുട്ട് എടുക്കണ്ടേ, അതിനുവേണ്ടി നിങ്ങൾ എന്താ ഇവിടെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരു ഔട്ട്പുട്ട് എടുക്കേണ്ട ഒരു ഓപ്ഷൻ വരുന്നത് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഇത് സിനിമ തന്നെ കൊടുക്കാം, 64 ഫ്രെയിം സെക്കൻഡ് തന്നെ കൊടുക്കാം. അതിനുശേഷം അവിടെ നിങ്ങൾക്ക് HD ആണ് അല്ലെങ്കിൽ ഫുൾ HD ആണ് അല്ലെങ്കിൽ ഹൈ ഫുൾ HD ഏത് വേണമെങ്കിൽ കൊടുക്കാം. ഞാനിവിടെ സാധാരണ കൊടുക്കാറുള്ളത് HD തന്നെയാണ്. കാരണം എനിക്ക് അത്ര റെസൊല്യൂഷനിൽ തന്നെ മതി വീഡിയോസ്. അതിനുശേഷം നിങ്ങൾക്ക് ഇത് നോക്കേണ്ട ആവശ്യമില്ല. ഇത് ഏതെങ്കിലും രീതിയിൽ ഒരു ബിറ്റ് കൊടുക്കുക. അതിനുശേഷം എക്സ്പോർട്ട് കൊടുത്താൽ നമ്മുടെ വീഡിയോസ് എക്സ്പോർട്ട് ആകും. അതിനുശേഷം നിങ്ങൾക്ക് അതിനെ വീഡിയോസ് നിങ്ങൾക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട് ഡിസ്ലൈക്ക് ചെയ്യുക. മറ്റുള്ളവർക്കൊന്നും വീഡിയോ ഷെയർ ചെയ്തെടുക്കുക. താങ്ക് യു ഫോർ വാച്ചിങ്.